മഴയത്ത് ലോറിയിൽ ലിഫ്റ്റ് അടിച്ചു പോയാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. പുതിയൊരു അനുഭവം ആയിരിക്കൂലേ? നമുക്കതൊന്ന് ട്രൈ ഇട്ട് നോക്കിയാലോ. ലോറി വന്നവര് നമുക്കൊരു ലോറി കിട്ടിയിരിക്കുകയാണ്. നമുക്കൊരു ബാഗ് ഇതേ ഒരു ലിഫ്റ്റ് തന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൊരു ലോറി കയറി പെട്ടു. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മൂന്നാറിൽ എങ്ങനെ ഇറങ്ങുകയാണ്. ഒരു വ്യത്യസ്തമായ അനുഭവമാണ് ഇപ്പൊ ആദ്യമായിട്ട്. പിന്നെ വായ നമ്മളെ കട്ട സപ്പോർട്ടാണ്. പഠിക്കാൻ പറ്റാതെ പഠിക്കുന്നത് ऐसा फ्लावर आगे बहुत बड़ा है। बड़ा है तो चाहिए चाहिए क्या आता नहीं इधर ऐसा बड़ा गाड़ी लेके आता है कितने लेना लो ड्यूटी है 5 ऐसा वाला डेढ़ का ज्यादा पैसा है ज्यादा पैसा मैं ओनर नहीं ड्राइवर सैलरी 17,000 मतलब 17,000 एक मंथ नहीं मंथली ओके और रोड खर्चा 1,000 मतलब 10,000 ओके നിങ്ങൾക്ക് ഭാഷ അറിയാത്തോണ്ട് വായുടെ അടുത്ത് എങ്ങനെയാണ് കറക്റ്റ് സംസാരിക്കണമെന്ന് അറിയാൻ പാടില്ല. ഇന്ത്യയൊക്കെ നമുക്ക് കുറച്ച് അറിയുള്ളൂ, അറിയാല്ല. അതുകൊണ്ട് വായിനോട് കംപ്ലീറ്റ് കാര്യങ്ങൾ ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. വായി കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറെ ഞങ്ങൾക്ക് മനസ്സിലായി. എന്നാലും ഞങ്ങൾക്കൊരു വ്യത്യസ്തമായ ഒരു അനുഭവം തന്ന വായിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, അപ്പൊ Till my shadow turns to sun rays and on
ഓക്കെ